ഇരുന്തോരാമേ ഒളിവൃഷികീതാമോ അനപുന്മാനേ. ബഹുമാനപ്പെട്ട ഉബൈദത്ത് തങ്ങള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇത് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സമാശ്വസിപ്പിച്ചുകൊണ്ട് സമാധാനിപ്പിച്ചുകൊണ്ട് ഉബൈദത്ത് തങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഷഹീദ് തന്നെയാണ്. ആ സമയത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വെച്ച് ഉബൈദത്ത് തങ്ങൾ പാടി, വഇയഖ്തഉ റിജ്ലി വഇന്നീ മുസ്ലിമൂൻ വഅർജൂ ബിഹി ഐശ മിനല്ലാഹി ആലിയാ വഅൽബസനി അർറഹ്മാനു മിൻ ഫദ്ലി മന്നിഹി ലിബാസം മിനൽ ഇസ്ലാമി വത്തൽ മസാബിയാ. എന്റെ കാലരണാങ്കണത്തിൽ ശത്രുക്കളുടെ വെട്ടേറ്റുകൊണ്ട് അല്ലാഹുവിന്റെ അചഞ്ചലമായ ദീനിന് വേണ്ടി വെട്ടേറ്റുകൊണ്ട് എന്റെ ശരീരത്തിൽ നിന്ന് രക്തമൊഴുകിയാലും എന്റെ കാല് ദീനിന് വേണ്ടി വെട്ടിമുറിക്കപ്പെട്ടാലും ഞാൻ ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്ന സമയത്ത് അല്ലാഹുവിന്റെ സുന്ദരമായ ഉത്കൃഷ്ടമായ ഉദാത്തമായ ഉത്തമമായ ദീനിൽ ഒരു മെമ്പറായി കൊണ്ടാണല്ലോ എന്റെ ജീവിതത്തിന്റെ അവസാനം കുറിക്കുന്നത്. അതിൽ എനിക്ക് അഭിമാനമാണ്, അതിൽ എനിക്ക് ആനന്ദമാണ്, അതിൽ എനിക്ക് സന്തോഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട അബൂ ഉബൈദത്ത് തങ്ങൾ അല്ലാഹുവിന്റെ ഹബീബിന്റെ സവിധത്തിൽ വെച്ച് ആ മഹാനവറുകൾ ഷഹീദായി കൊണ്ട് തന്നെ മരിക്കുമെന്ന സന്തോഷ വാർത്ത റസൂലുള്ളാഹി അറിയിച്ചപ്പോ അതിനങ്ങ് സന്തോഷിച്ച് പാട്ടുപാടിപ്പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ വെച്ച് ഉബൈദത്ത് തങ്ങൾ പാടിയത്, വഇയഖ്തഉ റിജ്ലി വഇന്നീ മുസ്ലിമുൻ, ഞാനൊരു മുസ്ലിമാണല്ലോ എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, ആത്മാഭിമാനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഉബൈദത്ത് തങ്ങൾ പാട്ടുപാടിയെങ്കിൽ അവരൊക്കെയും മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കുന്നതിൽ വലിയ കർക്കശമായ നിലപാട് സ്വീകരിച്ചവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഇസ്ലാമല്ലാത്ത ജീവിതമില്ല, മുസ്ലിമിന്റെ ഐഡന്റിറ്റി അല്ലാതെ അവരുടെ ജീവിതത്തിലില്ല, ഇസ്ലാമിക ജീവിതമല്ലാതെ അവരുടെ ജീവിതത്തിലില്ല. നമ്മുടെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഭാഗ്യമായി വലിയ സമ്പത്തായി നമ്മൾ കാണേണ്ടത് ഇവിടെയുള്ള എസ്റ്റേറ്റുകളല്ല, ഇവിടെയുള്ള രമ്യ അർമ്മങ്ങളല്ല, നമ്മുടെ ബിസിനസ്സുകളല്ല, നമ്മുടെ സാമ്പത്തിക സ്രോതസ്സുകളല്ല, നമുക്കുള്ള മറ്റു ആസ്തികളല്ല. അതൊക്കെ ഭൗതിക ലോകത്തുള്ള നിലക്കുന്ന നശിക്കുന്ന നാമാവശേഷമാകുന്നതാണ്. എന്നാൽ നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്താകണം? മുസ്ലിമായല്ലോ ഞാൻ, അതിന് റബ്ബിനെന്ത് ചെയ്തു കൊടുക്കാൻ കഴിയുമെന്ന ചിന്തയിൽ നിന്നുണ്ടാകേണ്ട ഇബാദത്തുകൾ, അതാണ് ഏറ്റവും വലിയ സമ്പത്ത്. അതാണ് നമ്മുടെ വലിയ സമ്പത്തായി നമ്മൾ കാണേണ്ടത്. ആ സാമ്പത്തിക ശേഷി, അതാണ് ആഖിറത്തിലേക്കുള്ള സാദ്. ആ സാദുണ്ടാക്കാനാണ് മഹാന്മാര് കഠിനാധ്വാനം ചെയ്തത്. ആ സാദുണ്ടാക്കാനാണ് മഹാന്മാര് ഉറക്കൊടിച്ചത്. ആ സാദുണ്ടാക്കാനാണ് മഹാന്മാര് ഭക്ഷണം ഒഴിവാക്കിയത്. ആ സാദുണ്ടാക്കാനാണ് മഹാന്മാര് വൈമാനിക ജീവിതത്തിൽ നിന്ന് വരെ രാജിയായത്. ആഖിറത്തിലേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാനാണ്, ആഖിറത്തിലേക്കുള്ള സമ്പാദ്യം ഉണ്ടാക്കാനാണ്, ആഖിറത്തിൽ എസ്റ്റേറ്റ് പണിയാനാണ്, ആഖിറത്തിൽ സ്വർഗീയ ആ സുന്ദരമായ ജീവിതം കിട്ടാനാണ് മഹാന്മാര് അധ്വാനിച്ചത്. അതിനാണ് ആഖിറത്തിലേക്ക് അവര് സമ്പത്ത് ഉണ്ടാക്കിയത്. നമ്മുടെ ദുനിയാവിന്റെ പിന്നിലാണ്. നമുക്ക് ദുനിയാവ് കിട്ടിയാൽ മതി വരാത്ത അവസ്ഥയാണ്.
എത്ര കിട്ടിയാലും നമുക്ക് തീരാത്ത, മതിവരാത്ത, ആഗ്രഹം അവസാനിക്കാത്ത, അഭിലാഷം തീരാത്ത, ആഗ്രഹ തീരാത്ത ഒരു വിഭാഗമായി നമ്മൾ മാറിപ്പോയി. ദുനിയാവിന്റെ ആളുകളായി നമ്മൾ മാറി. എപ്പോഴും ദുനിയാവിനെ സംബന്ധിച്ചുള്ള ചിന്ത, ഇവിടെ കാശുണ്ടാക്കണമെന്ന ചിന്ത, 100 1000 കിട്ടണമെന്ന ചിന്ത, 1000 10,000 ആക്കാൻ എന്ത് വഴിയുണ്ട് എന്ന ചിന്ത, ലക്ഷക്കണക്കിന് കാശുള്ളവന്റെ കഴിയിൽ ഇത് കോടിക്കണക്കിന് രൂപ പെട്ടെന്നാക്കി കളയാൻ എന്താണ് വഴി എന്ന ചിന്ത. ഇങ്ങനെ ദുനിയാവ് എത്തിപ്പിടിക്കാൻ, അതിനെ തേടിപ്പിടിക്കാൻ, അതിലേക്ക് കണ്ണു തട്ടിക്കൊണ്ട് കഴിയുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോയി. എപ്പോഴും നമ്മുടെ ചിന്ത ദുനിയാവാണ്. ഒരു ഉസ്താദ് ഇങ്ങനെ വാഴ്ന്നു പറയാം, ആഖിറത്തിനെ സംബന്ധിച്ച് അങ്ങനെ വാഴ്ന്നു പറയാണ്. മഹ്ശറയെ സംബന്ധിച്ച് മഹ്ശറ വനസഭയിൽ ഒരു ചാണുയരത്തിൽ സൂര്യനെ കത്തിജ്വലിക്കുന്ന സമയത്ത് ആളുകളൊക്കെ വിയർപ്പിൽ മുങ്ങിപ്പൊങ്ങി ആകെ പ്രയാസപ്പെടുന്ന രംഗമാണിത്. ആകെ വിയർത്തൊലിച്ച് ആ ചൂട് താങ്ങാൻ കഴിയാതെ ആളുകളൊക്കെ എരിപിരി കൊള്ളുന്ന സമയമാണ് ആഖിറത്തിന്റെ സമയം, ആ മഹ്ശറയിലെ രംഗം എന്നൊക്കെ പറഞ്ഞ് ഉസ്താദ് ഇങ്ങനെ വാഴ്ന്നു പറഞ്ഞപ്പോ സദസ്സിലുള്ള ആളുകളൊക്കെ ആകെ ബേജാറായി. ചില ആളുകളൊക്കെ അങ്ങനെ ആകെ കരഞ്ഞു പോയി, സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ ഇങ്ങനെ ഒരു ഭാഗത്തിരുന്ന് ചിരിക്കുന്നില്ല. ഉസ്താദ് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഒരാൾ ചിരിക്കുക. അപ്പൊ ആളുകൾ മൂപ്പരോട് ചൊല്ല, ഇങ്ങനെയൊക്കെ കേട്ടിട്ട് നിങ്ങളെന്താ ഇങ്ങനെ ചിരിക്കുന്നു? നിങ്ങൾക്ക് ഒന്നും ബാധകല്ല, നിങ്ങൾ ഭക്ഷണമൊന്നും ഉണ്ടാവില്ല, അല്ല ആ ചൂട് തടുക്കാൻ വല്ല സജ്ജീകരണങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മൂപ്പര് പറഞ്ഞു, എനിക്ക് ഈ ലൈമിന്റെയും നാരങ്ങ വെള്ളത്തിന്റെയും ഒത്തക്ക വെള്ളത്തിന്റെ ഒക്കെ കച്ചവടം, അത് അവിടെ നല്ല ചെലവാവില്ലെന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ ചിരിക്കുന്നത്. മൂപ്പര മറുപടി അപ്പോഴും ദുനിയാവുണ്ടാക്കുന്ന ചിന്തയാണ്. ഈ അവസ്ഥയിലേക്ക് പലപ്പോഴും നമ്മൾ അകപ്പതിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ദുനിയാവ് വേണം, ദുനിയാവിന് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച പ്രാർത്ഥന തന്നെ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന. ആദ്യം ദുനിയാവിലെ ജീവിതമാണല്ലോ, അപ്പൊ ദുനിയാവ് റാഹത്താകണം, ആഖിറവും റാഹത്താകണം. ദുനിയാവ് മാത്രം റാഹത്താകണമെന്ന് ചിന്തിച്ചാൽ ഒരിക്കലും ആഖിറം റാഹത്താവുകയില്ല. അപ്പൊ നമ്മൾ പ്രത്യേകം ചിന്തിക്കണം, നമ്മുടെ ജീവിതം ആഖിറത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ലോകത്ത് മുസ്ലിമീങ്ങളായി ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതം എവിടെയാണ്? അല്ലാഹു നമുക്ക് മഹാഭാഗ്യം നൽകിയല്ലോ, ലോകത്ത് മുസ്ലിമായി ജീവിക്കാനുള്ള ഭാഗ്യം. ആ ഭാഗ്യം അറിഞ്ഞുകൊണ്ട് നമ്മൾ പരിപൂർണ മുസ്ലിമായി ജീവിക്കണം. നമ്മൾ ആരും ചില്ലറക്കാരല്ല. കാരണം നമ്മൾ അല്ലാഹുവിന്റെ മതത്തിന്റെ അനുയായികളാണ്, നമ്മള് റബ്ബിന്റെ മതത്തിന്റെ കണ്ണികളാണ്. നമ്മൾ ചില്ലറക്കാരല്ല. അല്ലാഹു ആദരിച്ച ഒരു മതത്തിൽ നമ്മളൊക്കെയും മെമ്പർമാരാണല്ലോ. അതുകൊണ്ട് നമുക്കൊക്കെ അല്ലാഹു ആദരവ് നൽകിയിട്ടുണ്ട്. മനുഷ്യകുലത്തിനെ പ്രത്യേകം അല്ലാഹു ആദരിച്ചിട്ടുണ്ട്. എന്നാൽ ആ കൂട്ടത്തിൽ മുസ്ലിമീങ്ങൾ എന്ന നിലക്ക് നമുക്കൊരു പ്രത്യേക ആദരവുണ്ട്. ആ ആദരവ് നമ്മൾ അർഹനായി തീരണമെങ്കിൽ നമ്മുടെ ഇസ്ലാം പരിപൂർണമാകണം. ഇസ്ലാമിനൊരു കുഴപ്പവും ഇല്ല. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ പലപ്പോഴും തയ്യാറാകുന്നില്ല എന്നിടത്താണ് പ്രശ്നമുള്ളത്. അവിടെയാണ് ന്യൂനത പറ്റിയത്, അവിടെയാണ് വീക്ക്നെസ് പറ്റിയത്. മതത്തിന് തകരാറില്ല. ഈ സുന്ദരമായ മതത്തിനെ സംബന്ധിച്ച് പുകഴ്ത്തി പറയാത്തവരാരാണ്? ഈ മതത്തിന്റെ പ്രബോധകരെ സംബന്ധിച്ച് പുകഴ്ത്തി പറയാത്തവരാരാണ്? ഈ മതത്തിന്റെ പ്രബോധകരാരാണ്? ഈ മതത്തിന്റെ പ്രചാരകരാരാണ്? അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ലോകൈക ഗുരു മുഹമ്മദ് മുസ്തഫ. എന്താ ഒരു സ്വലാത്ത് ചെല്ലാത്തില്ല? എല്ലാവരും മഴയിൽ നിന്ന് തണുത്തു ഉറക്ക സ്വലാത്ത് ചൊല്ലി മുഹമ്മദ് മുസ്തഫ, ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി ഇസ്ലാമിന്റെ പ്രബോധന പ്രചാരണ പ്രവർത്തനവുമായി കടന്നു വന്നു. ദീനീ പ്രബോധന രംഗത്ത് വ്യക്തിപരമായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ആദർശത്തിന്റെ സുന്ദരമായ നാമ്പുകൾ ലോകത്തൊന്നും സന്നിവേശിച്ച് കാണിച്ചു കൊടുത്ത ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി
ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്താത്തവരാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വത്തെ, ഈ ഇസ്ലാമിന്റെ പ്രബോധകരായ മുഹമ്മദ് നബിയുടെ സ്വഭാവത്തെ, ആ ഹബീബിന്റെ അറിവിനെ, ആ ഹബീബിന്റെ ഭംഗിയെ, ആ ഹബീബിന്റെ കുടുംബത്തെ, ആ ഹബീബിന്റെ ജീവിതത്തെ, ആ ഹബീബിന്റെ നടത്തത്തെ, ആ ഹബീബിന്റെ ഇരുത്തത്തെ, ആ ഹബീബിന്റെ സൗകുമാരികതയെ പുകഴ്ത്താത്തവരാരാണ്? മുസ്ലിങ്ങൾ മാത്രമാണോ? ജോൺ ഗോൾബർട്ട് എന്ന് പറയുന്ന ഇംഗ്ലീഷ് എഴുത്തുകാരൻ ഹബീബിനെ സംബന്ധിച്ച് പറഞ്ഞില്ലേ, പ്രൊഫറ്റ് മുഹമ്മദ് ഈസ് നോട്ട് only a prophet but he was a doctor and a professor, prophet, physician and a scientist. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേവലം ഒരു പ്രവാചകർ മാത്രമല്ല, അവിടുന്ന് എല്ലാ അർത്ഥതലങ്ങളിലുമുള്ള അറിവിന്റെ വിജ്ഞാനത്തിന്റെ സർവ്വതലങ്ങളെയും എല്ലാ അർത്ഥത്തിലും അഗാധമായി പഠിച്ച ഒരു ശാസ്ത്രജ്ഞനാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി. അവിടുന്ന് ഒരു ഡോക്ടറാണ്, അവിടുന്ന് ഒരു പ്രൊഫസറാണ്. എല്ലാ മേഖലകളെ സംബന്ധിച്ചും ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അഗാധമായ വൈജ്ഞാനിക തലങ്ങളിൽ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിമുദ്ര നമുക്ക് വളരെ വ്യക്തമായി കണ്ടെത്താൻ സാധിക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹബീബ് പ്രബോധനം ചെയ്ത മതമാണ് പരിശുദ്ധ ഇസ്ലാം. അതേപോലെ തന്നെ മഹാരഥന്മാരായ ഔലിയാക്കൾ, അമ്പിയാക്കൾ, സ്വാലിഹീങ്ങൾ അവരൊക്കെയും തലമുറയായി നമുക്ക് കൈമാറി തന്ന വിശുദ്ധമായ ഇസ്ലാമിന്റെ ദീപശിഖ. ആ ഇസ്ലാം എന്നും ലോകത്ത് പ്രോജ്വലിച്ചു നിൽക്കുന്നു. അതിന്റെ പ്രഭ ലോകത്ത് മായാതെ മങ്ങാതെ ഒളി അസ്തമിക്കാത്ത രൂപത്തിൽ ലോകത്തെന്നും ആ മതം നിലനിൽക്കുന്നു. അതിന്റെ ഗ്രന്ഥവും അതിന്റെ പ്രബോധകരും അതിന്റെ ആശയങ്ങളും അതിന്റെ നിയമങ്ങളും അതിന്റെ നിയമാവലികളും എല്ലാം ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല ലോകം ശരിവെച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുസ്ലിങ്ങളാകുന്ന നമ്മുടെ ഭരണഘടന വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആന്റെ അവസ്ഥ എന്താണ്? ഞാനിത് പറഞ്ഞു വരുന്നത്, നമ്മളൊക്കെ മുസ്ലിങ്ങളാണ്, പക്ഷേ നമ്മിൽ ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള ആദരവ് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ബഹുമതി നമ്മിൽ നിന്ന് കുറഞ്ഞ് അത് ചോർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ മൂല്യശ്വാസനം നേരിട്ടുകൊണ്ടിരിക്കുന്നു നമ്മുടെ അർത്ഥതലങ്ങളിൽ, നമ്മുടെ ജീവിതങ്ങളിൽ. എന്നാൽ നമ്മൾ വേണ്ട രൂപത്തിൽ മതത്തിനെ അറിയുമ്പോ, ഇസ്ലാമിനെ അറിയുമ്പോ, അതിന്റെ പ്രബോധകരെ അറിയുമ്പോ, അതിന്റെ പ്രവാചകന്മാരെ അറിയുമ്പോ, ആ ലോകത്ത് ഇസ്ലാം പടുത്തുയർത്തിയ മഹാരഥന്മാരെ അറിയുമ്പോ, അതിന്റെ ഗ്രന്ഥങ്ങളെ അറിയുമ്പോ, ഇസ്ലാമോളം മഹത്വമുള്ള ഗ്രന്ഥമില്ല, ഇസ്ലാമിനോളം മഹത്വമുള്ള മതമില്ല, ഇസ്ലാമിനോളം മഹത്വമുള്ള ഒരു മതം ലോകത്തില്ല. ഇസ്ലാമിന്റെ മതഗ്രന്ഥമായ ഖുർആനിനോട് കിടപിടിക്കുന്ന ഒരു ഗ്രന്ഥം ലോകത്തില്ല. ഇസ്ലാമിക പ്രബോധകരായ പ്രവാചകരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈക്വലാക്കി വെക്കാൻ പറ്റുന്ന ഒരു നേതാവ് ലോകത്തില്ല. എല്ലാറ്റിലും 100% അതിന്റെ മതവും ആശയവും ആദർശവും ഗ്രന്ഥവും പ്രവാചകരും അതിന്റെ പ്രബോധകരും എല്ലാവരും 100% വളരെയേറെ ഉന്നതിയിലാണ്. അവർക്കൊന്നും ഒരു ന്യൂനതയുമില്ല. പക്ഷേ ആ മതത്തിന്റെ അനുയായികളാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മിൽ പലപ്പോഴും ന്യൂനതകൾ വരുന്നു. നമ്മുടെ ജീവിതത്തിൽ ന്യൂനത വരുന്നു, നമ്മിൽ വീക്ക്നെസ് വരുന്നു, നമ്മുടെ വിശ്വാസങ്ങളിൽ വരുന്നു, നമ്മുടെ കർമ്മങ്ങളിൽ വരുന്നു, നമ്മുടെ നടത്തങ്ങളിൽ വരുന്നു, നമ്മുടെ വേഷങ്ങളിൽ വരുന്നു, നമ്മുടെ ഭാഷകളിൽ വരുന്നു, നമ്മുടെ സ്വഭാവങ്ങളിൽ വരുന്നു, നമ്മുടെ കുടുംബ ജീവിതങ്ങളിൽ വരുന്നു, നമ്മുടെ കച്ചവടങ്ങളിൽ വരുന്നു. നമ്മൾ ബന്ധപ്പെടുന്ന പലതിലും ഒരുപാട് ന്യൂനതകൾ വരുന്നു, ഒരുപാട് വീക്ക്നെസ്സുകൾ വരുന്നു. മുസ്ലിങ്ങളാകുന്ന നമ്മിൽ, മുസ്ലിങ്ങളാകുന്ന നാം അനുവർത്തിക്കുന്ന പല കാര്യങ്ങളിലും ഇസ്ലാം നിരക്കാത്തത് വരുന്നു. അങ്ങനെ വരുമ്പോ നമ്മിലാണ് പാളിച്ചകൾ ഉള്ളത്, നമ്മിലാണ് കുഴപ്പമുള്ളത്. ആ
എളുപ്പം തിരുത്തി യഥാർത്ഥ മുസ്ലിമീങ്ങളായി മാറുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഗന്ധമാകുന്ന വിശുദ്ധ ഖുർആൻ, ആ ഖുർആനിന്റെ മഹത്വം എത്രയാണ് നമ്മൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. വിശുദ്ധമായ ഖുർആൻ ലോകത്ത് ചർച്ച ചെയ്യാത്തൊരു വിഷയവും ഖുർആനിലില്ല. സർവ്വ വിഷയങ്ങളെ സംബന്ധിച്ചും ഖുർആൻ ശരീഫ് നമുക്ക് പാഠം നൽകിയിട്ടുണ്ട്. ആ കാര്യം നമ്മൾ ഗൗരവത്തോടെ ചിന്തിക്കണം. ഖുർആൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഖുർആൻ നേരിട്ട് ആയത്തോതി അർത്ഥം വെക്കാനുള്ളവരല്ല. നമ്മൾ അതിങ്ങനെ പരിഭാഷ നോക്കിയിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതിയിട്ട് അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു എന്ന് അർത്ഥം വെച്ച് അങ്ങനെ പോകാനുള്ളതല്ല ഖുർആൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഖുർആൻ ശരീഫിലെ ഒരൊറ്റ ആയത്തിന് അതിന്റെ അർത്ഥതലങ്ങളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ എത്രയോ അർത്ഥങ്ങൾ ആ വിശുദ്ധമായ ഖുർആനിലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഒരൊറ്റ സൂറത്തിനുണ്ട്, ഒരൊറ്റ ആയത്തിനുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാൻ ചില ആളുകൾക്ക് കഴിയില്ല. അങ്ങനെ കഴിയാത്തത് കൊണ്ടാണ് എല്ലാവരും കൂടെ ഇജ്തിഹാദിന് ഇറങ്ങിയിട്ട് ഇസ്ലാമിനെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി തീരുമാനിച്ച് തോന്നിയ രൂപത്തിൽ ഇസ്ലാമിനെ വ്യാഖ്യാനിക്കാനും വിശുദ്ധമായ ഖുർആനിനെ തോന്നിയ രൂപത്തിൽ അർത്ഥം വെക്കാനും ഒക്കെ തുടങ്ങിയപ്പോ നമ്മുടെ നാടുകളിൽ ഒരുപാട് വിദഅത്തിന്റെ ആശയങ്ങൾ മുളപൊട്ടുകയും അതൊക്കെയും പരസ്പരം ബുദ്ധിക്കും യുക്തിക്കും അവർക്കനുസരിച്ച രൂപത്തിൽ അവരെ മാറ്റിമറിക്കുന്ന അവസ്ഥയിലേക്ക് മാറുകയും ചെയ്തത്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഖുർആൻ മനസ്സിലാക്കേണ്ടത് ആ ഖുർആനിന്റെ ബഹുമാനമാണ്. ഖുർആൻ പരിഭാഷ നോക്കി അർത്ഥം വെച്ച് പഠിക്കാനല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഖുർആനിക്ക് മഹാരഥന്മാരായ ആളുകൾ എഴുതിയ ധാരാളം തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളുണ്ട്. ആ ഗ്രന്ഥങ്ങൾ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഖുർആനെ പഠിക്കേണ്ടത്. നേർക്ക് നേരെ ഖുർആൻ ആയത്തോതി പരിഭാഷ നോക്കി അർത്ഥം വെക്കുന്ന സ്വഭാവം അത് ഒരു ഉചിതമായ ഖുർആൻ മുഴുവനും അതിൽ ഉൾക്കൊണ്ടു എന്നൊരിക്കലും പറയാനോ ഖുർആൻ മുഴുവനും അർത്ഥതലങ്ങൾ അതിൽ ഉൾക്കൊണ്ടു എന്ന് പറയാനോ ഒരിക്കലും നമുക്ക് കഴിയില്ല. അങ്ങനെ പറയാനും പാടില്ല. യഥാർത്ഥത്തിൽ ഖുർആൻ സ്പർശിക്കാത്തൊരു വിഷയമില്ല. സർവ്വ വിഷയങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഉസ്താദ് കൊണ്ട് വയലു പറഞ്ഞപ്പോ സദസ്സിൽ ഒരാൾ എഴുതി ചോദിച്ചു, എന്നാൽ 1 കിലോ മൈദ കൊണ്ട് എത്ര പൊറാട്ട ഇടാൻ പറ്റുന്ന ഖുർആനുണ്ടോ? മൂപ്പർക്ക് അത് അറിയണം. എല്ലാ വിഷയവും ഉണ്ടെങ്കിൽ അതുകൊണ്ടാണല്ലോ. ഉസ്താദ് പറഞ്ഞ അതും പറഞ്ഞിട്ടുണ്ട്. ആ മൂപ്പർക്ക് ഭയങ്കര അത്ഭുതം. എവിടെയുള്ളത്? അത് ഏത് ആയത്തിലാണ്, എത്രാമത്തെ സൂറത്തിലാണ്? ഉസ്താദ് വയലൊക്കെ മതിയാക്കിയതിനു ശേഷം മൂപ്പരെ കയ്യും പിടിച്ചിട്ട് അടുത്ത ഹോട്ടലിൽ പോയിട്ട് അവിടെ പൊറാട്ട ഇടുന്ന ആളോട് ചോദിച്ചു, 1 കിലോ മൈദ കൊണ്ട് എത്ര പൊറാട്ട വേണമെന്ന് മൂപ്പർക്കൊന്ന് പറഞ്ഞു കൊടുക്കി. ഉസ്താദ് ഒരു 10-20 പൊറാട്ട ഇടാം. ഇവിടെ ചിലപ്പോൾ 10-20 പൊറാട്ട, ചിലപ്പോൾ തമിഴ്നാട്ടിലൊക്കെ പോയാൽ 200 തുടങ്ങാം. അവിടെ പപ്പടത്തിന്റെ വട്ടമുള്ള ഒരു പൊറാട്ട ഏർവാടിലൊക്കെ പോയാൽ കാണുന്നതാണല്ലോ. ഏതായാലും ആ വിഷയം ഇവിടെ ചർച്ച ചെയ്യല്ല. അത് വേറെ കാര്യം. മൂപ്പര് പറഞ്ഞൊരു 10-20 പൊറാട്ട ഇടാം. ഉസ്താദ് ചോദിച്ചു വന്ന ആളോട് പറഞ്ഞു 20 പൊറാട്ട ഇടാം. മൂപ്പര് പറഞ്ഞില്ല. അപ്പൊ ഉസ്താദിനോട് ഇയാൾ ചോദിച്ചു, ഞാൻ നിങ്ങളോട് മൂപ്പരോട് ചോദിച്ചു പറയാനല്ലോ പറഞ്ഞത്, ഖുർആനിലുണ്ടോന്നാ ഞാൻ ചോദിച്ചത്, മൂപ്പരോട് ചോദിച്ചു പറയാനല്ലല്ലോ ഞാൻ പറഞ്ഞത്. അപ്പൊ ഉസ്താദ് പറഞ്ഞു, ഖുർആൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ, നിങ്ങൾ അറിവില്ലാത്തവരാണെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ചു പഠിക്കണം എന്ന് ഖുർആൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അറിയില്ല, പറയുന്നവരോട് ചോദിച്ചു പറഞ്ഞെന്നാണ് ഉസ്താദ് മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞു. ഈ രൂപത്തിൽ ഇത് സംഗതി ഒരു തമാശയാണെങ്കിലും ഖുർആനില് പറയാതെ അള്ളാഹു ഒരു വിഷയവും പോയിട്ടില്ല. എല്ലാം ഖുർആൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുറഞ്ഞ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ചിലപ്പോൾ അതൊന്നും കിട്ടൂല. അങ്ങനെയാണ് ഈ കുറഞ്ഞ ബുദ്ധി കൊണ്ട്, അല്പബുദ്ധി കൊണ്ട് 2-3 വർഷം അല്ലെങ്കിൽ 2-3 വർഷം അഫ്ളലുൽ ഉലമ പാസ്സായി അത് എഴുതി പാസ്സായതിനു ശേഷം ഖുർആൻ പഠിച്ചിട്ട് ഞാൻ എല്ലാത്തിനും തികഞ്ഞ ആളാണെന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രഭാഷണം നടത്താൻ വന്നാൽ, അല്ലെങ്കിൽ ആ രൂപത്തിൽ ഇസ്ലാമിക പ്രബോധനത്തിന് ഇറങ്ങിയാൽ ഒരു മതത്തിന്റെ ഒരു വിഷയവും അവർക്ക് അറിയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ തിരിഞ്ഞാൽ അപ്പോഴാണ് പല ആശയങ്ങളിലേക്കും ജനങ്ങൾ വഴുതിപ്പോവുക എന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഖുർആൻ ശരീഫിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കിയ മഹാരഥന്മാരായ ആളുകൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഖുർആനിലെ ഒരൊറ്റ ആയത്തിന് തന്നെ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ പറഞ്ഞില്ലേ, 80 ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള തഫ്സീർ, 80 ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള വ്യാഖ്യാനം വിശുദ്ധ ഖുർആനിലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്തിന് എനിക്ക് എഴുതാൻ സാധിക്കുമെന്ന് ബഹുമാനപ്പെട്ട അലിയുൻ കറമല്ലാഹു വജ്ഹഹു, ആരാണ് ബഹുമാനപ്പെട്ട
ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു, ആ അലി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ മരുമകനാണ്. ആ മരുമകനായ അലി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി പറഞ്ഞത് അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹാ, ഞാൻ ഇൽമിന്റെ പട്ടണമാണ്, ആ പട്ടണത്തിലേക്കുള്ള ഡോറ്, അതിലേക്ക് കടക്കാനുള്ള ഗേറ്റ് അത് ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾക്ക് ആ നിലക്കുള്ള ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിന്റെ ഡിഗ്രിയാണത്. ആ നിലക്ക് മഹത്വമുള്ള ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവാണ് പറയുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്തിന് 80 ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള വിശദീകരണം എഴുതാൻ എനിക്ക് സാധിക്കുന്നതാണ്. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെയാണ് ഖുർആനിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇമാം ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, മഹാനവറുകൾ ഫാത്തിഹയെ സംബന്ധിച്ച് പറഞ്ഞു, ആ ഫാത്തിഹ സൂറത്തിൽ നിന്ന് 10,000 മസ്അലകൾ എടുക്കാൻ എനിക്ക് സാധിക്കുന്നതാണ്. നമ്മൾ സാധാരണ സൂറത്ത് ഓതാറുണ്ട്, ഫാത്തിഹ ഓതാറുണ്ട്. ആ ഫാത്തിഹ സൂറത്ത് നമ്മൾ ഓതിയാൽ ഒരു 5 മിനിറ്റിന്റെ ഉള്ളിൽ, 2 മിനിറ്റിന്റെ ഉള്ളിൽ, 1 മിനിറ്റിന്റെ ഉള്ളിലായി ഫാത്തിഹ തീരും. ആ ഫാത്തിഹ സൂറത്തിൽ നിന്നാണ് 10,000 മസ്അലകൾ എടുക്കാൻ എനിക്ക് സാധിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഇമാം റാസി തങ്ങൾ പറഞ്ഞത്. അവരുടെയൊക്കെ അറിവത്രയാണ്, അവരുടെയൊക്കെ അറിവിന്റെ ആഴമത്രയാണ്. അവരൊക്കെ ഇസ്ലാമിനെ മനസ്സിലാക്കിയത് എങ്ങനെയാണ്? അവർ ഇസ്ലാമിനെ പഠിച്ചവരാണ്, അറിഞ്ഞവരാണ്. അവർക്ക് ഖുർആൻ അറിയാം, അവർക്ക് ഹദീസ് അറിയാം, അവർക്ക് റസൂലുള്ളാഹിന്റെ വിശദീകരണങ്ങൾ അറിയാം. അതൊക്കെ പഠിച്ചിട്ടാണ് അവര് മതത്തിന്റെ വിഷയം പറഞ്ഞത്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത്തരത്തിലുള്ള മജ്‌ലിസുകളെ വിമർശിക്കുന്നവരില്ലേ, ഹബീബിന്റെ മദ്ഹിനെ പുച്ഛമായി കാണുന്നവരില്ലേ, ഖുർദയെ വിമർശിക്കുന്നവരില്ലേ, ഹബീബിന്റെ ജന്മദിനം ആഘോഷത്തിനെതിരെ തിരിയുന്നവരില്ലേ, അങ്ങനെയുള്ള ആളുകൾക്ക് മതത്തിന്റെ നിയമം അറിയുമോ? ഖുർആൻ അറിയുമോ? ഇസ്ലാമിനെ അറിയുമോ? അവരഥാർത്ഥത്തിൽ ഇസ്ലാം പഠിച്ചില്ല, അവർക്ക് മതമറിയില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ യഥാർത്ഥ മുസ്ലിമീങ്ങളായി ജീവിക്കുക, ഇസ്ലാമിന്റെ നിയമങ്ങളും ആശയങ്ങളും ആദർശങ്ങളും നമ്മുടെ രക്തത്തിലും മജ്ജയിലും മാംസത്തിലും നമ്മളെ അരക്കെട്ടുറപ്പിക്കുക. അതാണ് നമ്മുടെ വിജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ആ നിലക്ക് മനസ്സിലാക്കി ജീവിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഖുർആനിനെ മഹാന്മാര് പഠിച്ചു മനസ്സിലാക്കിയ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴേ നമ്മൾ യഥാർത്ഥമായ ഇസ്ലാമിന്റെ റൂട്ടിലാകൂ. വളഞ്ഞ വഴിക്ക് ചിന്തിക്കുമ്പോഴാണ് പഠിച്ചു പോകുന്നത്. അങ്ങനെ വളഞ്ഞ വഴിക്ക് ചിന്തിക്കും ചില ആളുകൾ. ഒരു മാഷ് ക്ലാസ്സിൽ വന്നു, കുട്ടികൾക്ക് ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജീവശാസ്ത്രമാണ് ക്ലാസ് എടുക്കുന്നത്. കുട്ടികളോട് ആരോഗ്യത്തിനെ സംബന്ധിച്ചും മറ്റുമൊക്കെ പറഞ്ഞു, കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും മദ്യപിക്കരുത്, മദ്യപാനം ശരീരത്തിന് വലിയ ഹാനികരമാണ്, നിങ്ങൾ ഒരിക്കലും അത് കുടിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കുട്ടികൾക്ക് അത് പ്രാക്ടിക്കലായി കുട്ടികൾക്ക് അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി, അതിന്റെ ഗൗരവം കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാഷ് എന്ത് ചെയ്തു? 2 ഗ്ലാസ് എടുത്തിട്ട് ഒരു ഗ്ലാസ്സിൽ മദ്യവും മറ്റൊരു ഗ്ലാസ്സിൽ പച്ചവെള്ളവും ഒഴിച്ചു. ഇത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ടും ഇങ്ങനെ പൊക്കി പിടിച്ചു. ഒരു ഗ്ലാസ്സിൽ മദ്യം, മറ്റേ ഗ്ലാസ്സിൽ പച്ചവെള്ളം. എന്നിട്ട് ഈ 2 ഗ്ലാസ്സിലേക്കും മാഷ് 2 വിരകളെ ഇട്ടു, ഞാഞ്ഞള്. ഈ 2 വിരകളെ ഓരോ ഗ്ലാസ്സിലേക്ക് ഇട്ടു. മാഷ് ഇങ്ങനെ പൊക്കി പിടിച്ചു. കുട്ടികൾ ഇതിലേക്ക് 2ലേക്കും ഇങ്ങനെ നോക്കുക. ഈ മദ്യം ഒഴിച്ച ഗ്ലാസ്സിലുള്ള വിര പെട്ടെന്ന് അതിൽ കിടന്നങ്ങനെ പെടഞ്ഞങ്ങോട്ട് ചത്തുപോയി. വെള്ളത്തിന്റെ ഗ്ലാസ്സിലിട്ട വിര അതിലിങ്ങനെ ഇഴഞ്ഞു നടക്കുക. ഇത് രണ്ടും പൊക്കി പിടിച്ചിട്ട് മാഷ് ചോദിച്ചു, മക്കളെ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? അപ്പൊ എല്ലാ കുട്ടികളും പറഞ്ഞു,
മദ്യം ജീവന് ഹാനികരമാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ഇത്രയും ഗൗരവമുള്ള സാധനമാണ് മദ്യം. ഒരു ജീവി അതിലേക്ക് ഇട്ടപ്പോഴേക്ക് അതിന്റെ സ്ട്രോങ് കാരണം, അതിലുള്ള വിഷാംശങ്ങളുടെ ശക്തി കാരണം ആ ജീവി ഉടൻ തന്നെ ചത്തുപോയല്ലോ. അതുകൊണ്ട് ഇത്രയും ഗൗരവമുള്ള സാധനമാണ് മദ്യം എന്ന് മനസ്സിലായി എന്ന് പറഞ്ഞപ്പോ അപ്പുറത്ത് വേറൊരു കുട്ടി ഇങ്ങനെ വളഞ്ഞു ചിന്തിക്കുന്ന ചില ആളുകൾ ഉണ്ടാവല്ലോ, വഹാബികളെ പോലെ. അങ്ങനെ ചിന്തിച്ച ഒരു കുട്ടി എണീറ്റ് പറഞ്ഞു, മാഷെ എനിക്ക് മനസ്സിലായത് വിരശല്യമുള്ള ആളുകളൊക്കെ മദ്യം കുടിക്കണമെന്നാണ്. വിരശല്യമുള്ള ആളുകളൊക്കെ മദ്യം കുടിച്ചാൽ പിന്നെ വിരകളൊക്കെ ചത്തുപോകുമല്ലോ. അതിനുവേണ്ടി എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് മതത്തിന്റെ നിയമങ്ങളൊക്കെ മാറി മാറി വരുന്നത്. മുൻഗാമികൾ കാണിച്ചു തന്ന ഒരു റൂട്ടുണ്ട് ശുദ്ധമായ ഇസ്ലാമിന്. ആ റൂട്ടിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കുന്ന പ്രസ്ഥാനങ്ങളൊക്കെയും ഈ നിലയ്ക്ക് ഇസ്ലാമിനെ മനസ്സിലാക്കുന്നവരാണ്. ഈ കുട്ടി ചിന്തിച്ച പോലെയാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, നമ്മൾ വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കണം. ഇസ്ലാമിന്റെ ചട്ടക്കൂട്ടിലായി നമ്മുടെ ജീവിതം നമ്മൾ നന്നാക്കണം. നാം പരിപൂർണമായും ഇസ്ലാമിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ച് ജീവിക്കുന്നവരാകണം. കൂട്ടത്തിൽ ഞാൻ എന്റെ കരളിന്റെ കഷ്ണങ്ങളായ യുവാക്കളോട് ഓർമ്മപ്പെടുത്തുന്നു, ഈ സദസ്സ് സംഘടിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചവരാണ് ഈ പ്രദേശത്തുള്ള യുവാക്കൾ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കർമ്മധീരരായ എസ്എസ്എഫിന്റെ പ്രവർത്തകർ. ഓ പ്രവർത്തകരെ, അവരോടൊപ്പം നിന്നുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രവർത്തിക്കുന്ന ഈ പ്രദേശത്തുള്ള ചെറുപ്പക്കാരെ, പെരുന്നാളിന്റെ സമയമാണ്. പെരുന്നാളാകുമ്പോ നമ്മുടെ നാട്ടിൽ നമ്മളൊക്കെ ആഘോഷിക്കുന്നു. ആഘോഷിക്കേണ്ട ദിവസം തന്നെയാണ് പെരുന്നാൾ ദിവസം. പക്ഷേ പലപ്പോഴും പെരുന്നാൾ കൂത്താടാനും അക്രമങ്ങൾക്കും അരാജകത്വങ്ങൾക്കും കള്ളുകുടിയും അരാജകത്വങ്ങളും പേക്കൂത്തുകളുമൊക്കെയായി പലപ്പോഴും നമ്മുടെ ആഘോഷങ്ങൾ ആഭാസങ്ങളായി കാടുകയറുകയാണ്. പലപ്പോഴും ആഭാസങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. ഇങ്ങനെയുള്ള ആഘോഷ ദിവസങ്ങൾ വന്നപ്പോ അത്തരത്തിലുള്ള ഹറാമിൽ നിന്നൊക്കെ മാറി നിന്നിട്ട് ഞങ്ങൾ റസൂലുള്ളാഹിന്റെ മദ്ഹ് സംഘടിപ്പിക്കട്ടെ, അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ ഒരു മജ്‌ലിസ് സംഘടിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഈ പ്രദേശത്തുള്ള മുഅ്മിനീങ്ങളെ, ഈ പ്രദേശത്തുള്ള യുവാക്കളെ, മുസ്ലിം ചെറുപ്പക്കാരെ, അല്ലാഹുവിന്റെ മതമാകുന്ന ഇസ്ലാം, ആ ഇസ്ലാമിനായി ജീവിക്കുന്ന ചെറുപ്പക്കാരാണ് നിങ്ങൾ. അല്ലാഹു മുസ്ലിമീങ്ങളാക്കിയത് ഒരു ഭാഗ്യം. അതോടൊപ്പം അല്ലാഹു നമുക്ക് നൽകിയ യുവത്വം, അത് അല്ലാഹു നൽകിയ വലിയ ഭാഗ്യമല്ലേ. യുവത്വത്തിന് വലിയ വിലയല്ലേ ഉള്ളത്. യുവാക്കൾ ആവശ്യമില്ലാത്തവരാരാണ്? നമ്മൾ പത്രത്തിൽ കാണാറില്ലേ? യുവാക്കൾ ആവശ്യമുണ്ട്. 30 വയസ്സിന്റെ താഴെയുള്ളവർ ആവശ്യമുണ്ട്. 20 വയസ്സിന് മുകളിലും 30 താഴെയുള്ളവരെയും ആവശ്യമുണ്ട്. ഇങ്ങനെ ചെറുപ്പക്കാരെയാണ് എല്ലാവർക്കും ആവശ്യമുള്ളത്. ഏത് സംഘടനകളുടെയും വില ചെറുപ്പക്കാരാണ്. ഏത് സംഘടനകളുടെയും ഉയർച്ച, അതിന്റെ വളർച്ച, അത് യുവാക്കളുടെ കയ്യിലാണ്. പ്രവർത്തന നിരതരായ യുവാക്കളുണ്ടോ, അവിടെ പ്രവർത്തനമുണ്ട്, അവിടെ ആവേശമുണ്ട്, അവിടെ ഇസ്ലാമുണ്ട്, അതിന്റെ ഷിയാറുണ്ട്. അതാണ് ഈ സ്റ്റേജ് ഒരുക്കാൻ കാരണമായത്, അതാണ് ഈ പന്തലൊരുക്കാൻ കാരണമായത്. ഇങ്ങനെയുള്ള പെരുന്നാളിന്റെ ദിവസങ്ങളിൽ ഗാനമേളകൾ സംഘടിപ്പിക്കുന്നവരും മിമിക്സ് പരേഡുകൾക്ക് വേദിയൊരുക്കുന്നവരും സിനിമാ തിയേറ്ററുകളിൽ പോയി സമയം കളയുന്നവരും അനാവശ്യ സ്ഥലങ്ങളിലേക്ക് ടൂർ പോയി കാശ് ചെലവഴിക്കുന്നവരും, എന്തിനേറെ പറയണം, മദ്യപിച്ച് ലക്കുകെട്ട് റോഡ് സൈഡുകളിൽ കിടന്ന മായയിൽ നിന്ന് പതയും നിറയും വരുന്ന യുവാക്കൾ, പെരുന്നാളിന്റെ ആഘോഷത്തിന്റെ പേരിൽ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന യുവാക്കൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങൾ ചെയ്ത ഈ പ്രവർത്തനം 100 വട്ടമല്ല 1000 വട്ടമല്ല ശ്ലാഘനീയമാണ്. അല്ലാഹു നമ്മിൽ നിന്ന് കബൂലാക്കി തരട്ടെ. ഇനി ഇവിടെ നടക്കാനിരിക്കുന്ന പരിപാടി അത് ഗാനമേളയല്ല, ചെണ്ടയില്ല, മിമിക്സ് പരേഡില്ല, ഹാർമോണിയത്തിന്റെ ചിച്ചലകളില്ല,
അത്തരത്തിലുള്ള യാതൊരുവിധ ശബ്ദകോലാഹലങ്ങളുമില്ല. ഇസ്ലാം പൊരുത്തപ്പെട്ട ദഫ് മുട്ടിക്കൊണ്ട് പാട്ടുപാടി സദസ്സിനെ മുഴുവനും മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീന മുനവ്വറയിലേക്ക് ഈ പ്രദേശത്തുള്ള നെല്ലിപ്പറമ്പിലുള്ള മുസ്ലിം സഹോദരന്മാരെ, മുസ്ലിം സഹോദരിമാരെ മുഴുവനും മദീന മുനവ്വറയിലേക്ക് ഗാനബീജുകളിലൂടെ ആ ഹബീബിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലി സലാം ചൊല്ലി ഹബീബിന്റെ മദഹ് പാടി പറഞ്ഞുകൊണ്ട് ഈ പുണ്യമായ രാത്രികൾ, അയ്യാമുത്ത് ശരീഖിന്റെ രാത്രികൾ ഹബീബിലേക്ക് മദഹ് പാടാനാണ് നമ്മൾ സംഗമിച്ചത്. ഇത് പൊരുത്തമുള്ള മജ്‌ലിസാണ്, ഹബീബ് പൊരുത്തപ്പെടുന്ന മജ്‌ലിസാണ്, ഹബീബ് നോക്കുന്ന മജ്‌ലിസാണ്. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആത്മീയ സാന്നിധ്യമുള്ള മജ്‌ലിസാണ്, മഹാന്മാരെ സംഗമിക്കുന്ന മജ്‌ലിസാണ്, മഹത്തുക്കളുടെ അർവാഹുകളുള്ള മജ്‌ലിസാണ്. ഇതിനു വേണ്ടി ആര് 10 രൂപ കൊടുത്തോ, ആര് 100 രൂപ കൊടുത്തോ, ആര് 1000 കൊടുത്തോ, ആര് അതിനു മുകളിലും താഴെയുമുള്ള സംഖ്യകൾ കൊടുത്തോ, ആരിതിന്റെ നോട്ടീസ് ഒട്ടിച്ചോ, ആരിതിന് പന്തല് കെട്ടിയോ, ആരിതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തോ, ആരിതിലേക്ക് വന്നോ, വന്നവർക്കും ചെയ്തവർക്കും കാശ് കൊടുത്തവർക്കും സഹകരിച്ചവർക്കും മൊത്തവും അല്ലാഹുവിന്റെ അടുത്ത് നിന്ന് പ്രതിഫലമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നമുക്കൊക്കെയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, എന്റെ സദസ്സിൽ ഒരുമിച്ച് കൂടിയ യുവാക്കളെ, നമ്മൾ ദീനിന്റെ ഖാദിമീങ്ങളാകണോ, നമ്മൾ ദീനിന്റെ നല്ല പ്രവർത്തകരാകണം. ഞാൻ ഇവിടെ വന്നപ്പോ ഇവിടെയുള്ള പ്രവർത്തകര് പറഞ്ഞു, നല്ല ചെറുപ്പക്കാർ ഒരുപാടുണ്ട്. ആ ചെറുപ്പക്കാരെന്നും പറയാറുണ്ട്, നമുക്കൊരു ഇശൽനേറ്റ് വെക്കണം, നമുക്കൊരു ബുറുദ ആസ്വാദന സദസ്സ് വെക്കണം. ചെറുപ്പക്കാരുടെ മനസ്സിൽ നിന്ന് ഇതിനോടുള്ള ആവേശമാണ്. അല്ലാഹുവേ, ആ ചെറുപ്പക്കാർക്ക് നീ ധാരാളം കാലം ദീനീ ഖിദ്മത്തിനായി ഹിമ്മത്ത് നൽകണം റഹ്മാനേ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ചുറുചുറുക്കുള്ള നല്ല കാവൽ ഭടന്മാരാക്കി ആ ചെറുപ്പക്കാരെ നീ മാറ്റണം റഹ്മാനേ. എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, ഒരു രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ സമ്പത്താണ് നിങ്ങൾ, ഒരു നാടിന്റെ സമ്പത്താണ് നിങ്ങൾ, ഒരു യൂണിറ്റിന്റെ സമ്പത്താണ് നിങ്ങൾ, ഒരു സെക്ടറിന്റെ സമ്പത്താണ് നിങ്ങൾ, ഒരു സർക്കിളിന്റെ സമ്പത്താണ് നിങ്ങൾ, ഒരു സോണിന്റെ സമ്പത്താണ് നിങ്ങൾ, ഒരു ജില്ലയുടെ സമ്പത്താണ് നിങ്ങൾ, ഒരു സംസ്ഥാനത്തിന്റെ സമ്പത്താണ് നിങ്ങൾ, ഒരു രാഷ്ട്രത്തിന്റെ സമ്പത്താണ് നിങ്ങൾ. യുവാക്കളില്ലാതെ ഒന്നുമില്ല. യുവോർജമുണ്ടെങ്കിൽ, യുവാക്കളുടെ പങ്കുണ്ടെങ്കിൽ നടക്കാത്തതൊന്നുമില്ല. അതുകൊണ്ട് യുവാക്കളെ, ഉള്ള സമയം അനാവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തരുത്, വേണ്ടാത്തരങ്ങൾക്ക് ഉപയോഗപ്പെടുത്തരുത്. ഒരുപാട് നന്മകൾ യുവാക്കളുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാടുകളിൽ നടക്കുന്നുണ്ട്. നമ്മുടെ നാടുകളിലൊക്കെ ഒരുപാട് സംഘടനകളുണ്ട്, രാഷ്ട്രീയ സംഘടനകളുണ്ട്, മതസംഘടനകളുണ്ട്. ആ സംഘടനകളൊക്കെ ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നമ്മുടെ നാടുകളിലൊക്കെ ധാരാളം ക്ലബ്ബുകളുണ്ട്. ക്ലബ്ബുകളെയൊന്നും അടച്ചാക്ഷേപിക്കാൻ ഞാൻ ആളല്ല. ക്ലബ്ബുകളിലൊക്കെ ധാരാളം നല്ല പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ക്ലബ്ബുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നല്ല നല്ല ചെറുപ്പക്കാര് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഒരുപാട് റോഡുകൾ നന്നാക്കുന്നുണ്ട്. പാവപ്പെട്ടവർക്ക് പലപ്പോഴും യുവാക്കൾ ഇറങ്ങി തിരിച്ചുകൊണ്ട് ഒരുപാട് സഹായ സഹകരണങ്ങൾ ക്ലബ്ബുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. SYSന്റെ കീഴിൽ തന്നെ സാന്ത്വന ക്ലബ്ബുകൾ പല സ്ഥലങ്ങളിലും ഇപ്പൊ നടക്കുന്നുണ്ട്. ആ ക്ലബ്ബുകളിൽ ഉള്ളത് ഒരിക്കലും കേരംസ് പെട്ടികളല്ല, അവിടെ ഒരിക്കലും സിനിമ കാണാനുള്ള ടിവികളല്ല, അതുള്ള ക്ലബ്ബുകളുണ്ട്. ക്ലബ്ബുകൾ എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് നല്ല വശങ്ങളുണ്ട്. എന്നാലോ ഇസ്ലാം പൊരുത്തപ്പെടാത്തതും അതിന്റെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്നുണ്ട്. എല്ലാവരും അതിനോട് സഹകരിക്കുന്നില്ലെങ്കിലും അതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരും ഉണ്ട്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നല്ലത് ആര് ചെയ്താലും സ്വാഗതാർഹമാണ്, നല്ലതാര് ചെയ്താലും ശ്ലാഘനീയമാണ്. അത് ക്ലബിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായാലും നല്ലത് തന്നെ.
പക്ഷേ അനാവശ്യങ്ങൾക്ക് വഴിയൊരുത്തുന്ന പ്രവർത്തനങ്ങൾ ഒരിക്കലും പാടില്ല. നല്ലത് കാണാനാണ് നമ്മൾ എല്ലാം ഉപയോഗപ്പെടുത്തേണ്ടത്. നമ്മുടെ നാടുകളിൽ ഉപയോഗപ്പെടുത്തുന്ന, നമ്മുടെ വീടുകളിൽ നമ്മുടെ ഉമ്മമാർ ഉപയോഗിക്കുന്ന കത്തി, ആ കത്തി ഉമ്മമാർ ഉപയോഗിക്കാറുള്ളത് മീൻ മുറിക്കാനാണ്. ആ കത്തി ഉപയോഗിക്കാറുള്ളത് പച്ചക്കറി അരിയാനാണ്. ആ കത്തി ഉപയോഗിക്കാറുള്ളത് മറ്റു പല കാര്യങ്ങൾക്കും നമ്മൾ വീടുകളിൽ കത്തി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അതേ കത്തി കൊണ്ട് തന്നെ മറ്റുള്ളവരെ കുത്തിക്കൊല്ലാനും സാധിക്കും. അതും കത്തി കൊണ്ടുണ്ടാകുന്നു. കത്തി കൊണ്ട് ഉപകാരമുണ്ട്, ഉപദ്രവമുണ്ട്. നമ്മുടെ കൈകളിലൊക്കെ മൊബൈൽ ഫോൺ ഉണ്ട്. മൊബൈൽ ഫോൺ ഇല്ലാത്തവരാരും ഇന്നില്ല. ചെറിയ കുട്ടി പിറന്നു വീഴുന്നത് മൊബൈൽ ഫോണിന്റെ മുന്നിലേക്കാണ്. ആ കുട്ടി ആദ്യം കേൾക്കുന്നത് മൊബൈൽ ഫോണിലെ ട്യൂണുകളാണ്. കുട്ടികളുടെ കൈകളിൽ മുഴുവനും മൊബൈൽ ഫോണാണ്. അതും സാധാ ഫോണ് പോരാ. 5 വയസ്സുള്ള കുട്ടിയുടെ കയ്യിൽ അതാ ടച്ച് ഫോണാണ്. ആ ടച്ച് ഫോണിൽ ഇല്ലാത്ത സൗകര്യങ്ങളില്ല, സർവ്വതും അതിലുണ്ട്. അതിലൊരുപാട് ഉപകാരമുണ്ട്, അതിലേറെ ഉപദ്രവമുണ്ട്. ഞാൻ എന്റെ ഉപ്പമാരോട് സാമർഥികമായി പറയട്ടെ, നമ്മുടെ കുട്ടികൾക്ക് ചില ഉപ്പമാരെ നൽകുന്ന ഓഫറുകളുണ്ട്. ഉപ്പ ഗൾഫിലാണ്. ഗൾഫിൽ നിന്ന് മകനക്ക് വിളിക്കുന്നു. മകനെ SSLC പരീക്ഷ എഴുതാൻ നിൽക്കുകയാണ്. എന്നോടുപ്പ ഓഫർ ചെയ്യുന്നു, മോനെ SSLC പരീക്ഷയിൽ പാസ്സായാൽ നിനക്ക് നല്ല ഒരു ഫോൺ കൊടുത്തയക്കുന്നുണ്ട്. ആ കുട്ടി കഠിനാധ്വാനം ചെയ്ത് വിജയിക്കുന്നു. കുട്ടിക്ക് കിട്ടേണ്ടത് ഫോണാണ്. ആ ഫോണ് കിട്ടിയാലോ ഈ ഫോണുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മുസീബത്തുകൾ നമ്മുടെ നാടുകളിൽ എത്രയാണ്. എന്തൊക്കെ പേക്കൂത്തുകളാണ് ഫോണുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. നെറ്റില്ലാത്ത ഫോണുകളില്ല. ചെറിയ ചെറിയ കുട്ടികൾക്ക് ഈ മൊബൈലിന്റെ എല്ലാ വശങ്ങളും അറിയാം. അവർക്കതിന്റെ എല്ലാ റൂട്ടുകളും അറിയാം. എല്ലാ കാര്യങ്ങളും അവർക്കറിയാം. ബ്ലൂടൂത്ത് വഴി പലതും അവര് അങ്ങുമിങ്ങും പാസ് ചെയ്യുന്നു. നെറ്റ് വഴി പലതും കാണുന്നു. ഹറാമിന്റെ ലോകത്ത് നമ്മുടെ നാടുകളിൽ ചെറുപ്പക്കാരെ മുഴുവനും ഇങ്ങനെ നെറ്റിന്റെയും ഇന്റർനെറ്റ് യുഗത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ അനുദിനം പുരോഗതിയുടെ ഉത്തുംഗതകളിലേക്ക് കയറുമ്പോ ഇന്ത്യ രാജ്യം വലിയ ഒരു സമാധാനത്തിന്റെയും ആശ്വാസത്തിന്റെയും മാത്രമല്ല, ഏറ്റവും വലിയ ഒരു കണ്ടുപിടുത്തത്തിന്റെ നെറുകയിൽ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ പത്രത്തിൽ കണ്ടില്ലേ, നമ്മുടെ ഇന്ത്യ രാജ്യം അഭിമാനകരമായ ഒരു നേട്ടം ശാസ്ത്രരംഗത്ത് കൈവരിച്ചത് 2013 നവംബറിൽ ആന്ധ്രയിൽ നിന്ന് ബഹിരാകാശത്തേക്ക് തൊടുത്തുവിട്ട ആ ഉപഗ്രഹം അതാ ചന്ദ്രനിലെത്തി. അവിടെ നിന്ന് ഫോട്ടോകൾ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യം വലിയ പുരോഗതിയിൽ ഏറ്റവും ഉന്നതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. പുരോഗതികളും മറ്റുമൊക്കെ വേണ്ടത് തന്നെ. പക്ഷേ പലപ്പോഴും നമ്മുടെ പുരോഗമനങ്ങളും പുരോഗതികളും കണ്ടുപിടുത്തങ്ങളും ഉപകാരത്തെക്കാളേറെ ഉപദ്രവങ്ങളിലേക്ക് വഴിമാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. സ്വന്തം വീടിന്റെ ഉള്ളിൽ സീക്രട്ടായി കുളിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മയുടെ നഗ്നത മൊബൈലിലേക്ക് പകർത്തിയെടുത്ത് അത് ബ്ലൂടൂത്ത് വഴി മറ്റുള്ള കുട്ടികളുടെ ഫോണുകളിലേക്ക് മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ ദാരുണമായ അവസ്ഥകൾ. ഇങ്ങനെ എന്തൊക്കെ ചെറിയ ഒരു സാമ്പിൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ലോകത്തറിഞ്ഞതും അറിയാത്തതുമായത്രേ. ഈ അടുത്ത പത്രത്തിൽ നമ്മൾ കണ്ടു, ഡോക്ടർമാരെന്ന് പറഞ്ഞുകൊണ്ട് നഴ്സിംഗ് ഹോമിൽ അല്ലെങ്കിൽ പ്രസവ വാർഡിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ പ്രസവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരിയുടെ പ്രസവത്തിന്റെ ചിത്രം ലോകത്തിന്റെ മുഴുവൻ നാനാഭാഗങ്ങളിലേക്ക് നെറ്റ് വഴി അയച്ചു കൊടുത്ത ദാരുണമായ വളരെ നിഷ്ഠൂരമായ രൂപത്തിലുള്ള അധാർമിക പ്രവണത. ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ നമ്മുടെ നാടുകളിൽ കുട്ടികളുടെ ഭാഗത്തിന് നടക്കുന്നത് ഇങ്ങനെ. എന്നാലോ ഉത്ബുദ്ധരെന്ന് ജനങ്ങൾ വിധി എഴുതുന്ന, അല്ലെങ്കിൽ അഭ്യസ്ത വിദ്യരെന്ന് ജനങ്ങൾ വിധി എഴുതുന്ന ഡോക്ടർമാരിൽ നിന്നും ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ നമ്മുടെ നാടിൽ നടമാടുമ്പോ അതിന്റെയൊക്കെ വേദനകളും അതിന്റെയൊക്കെ വേണ്ടാത്തരങ്ങളും എത്രത്തോളമാണ് എന്നുള്ളതിനെ
നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ നമ്മുടെ നാടുകളിൽ യുവാക്കൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് വേണ്ടാത്തരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോ വേണ്ടാത്തരങ്ങളെ വേണ്ടാത്തതായി കൊണ്ട് തന്നെ നമ്മൾ കാണുകയും അതിൽ നിന്നൊക്കെ രാജിയാവുകയും ചെയ്യാനുള്ള അവസരം, അതിനുള്ള ചിന്ത നമ്മുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ഈ സമയത്ത് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ കുട്ടികൾ, വളർന്നു വരുന്ന മക്കൾ, പ്രത്യേകിച്ച് യുവതലമുറ, അവർ ഇസ്ലാമികമായ റൂട്ടിലൂടെ സഞ്ചരിക്കണം. നല്ല ഉപകാരപ്രദമായ കാര്യങ്ങൾ അത് ഉപകാരത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം. അതിലൂടെ ഉപദ്രവങ്ങൾ ഉണ്ടാകരുത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കുട്ടികളുടെ കൈകളിലൊക്കെ മൊബൈൽ ഫോണാണ്. അതിൽ വേണ്ടതും വേണ്ടാത്തതും എല്ലാം ഉണ്ട്. ഇതൊക്കെ കുട്ടികൾക്ക് ഇപ്പൊ ഉണ്ടായാലേ കുട്ടികൾ നല്ല നിലയ്ക്ക് ജീവിക്കുന്നു എന്ന മാതാപിതാക്കൾ മനസ്സിലാക്കിയത്. ഏത് കുട്ടികളുടെ കയ്യിൽ ആ ഫോണില്ലാത്തത്? ആ ഫോണിൽ ഒരുപാട് അനാവശ്യങ്ങൾ, ഒരുപാട് അനാവശ്യ പിക്ചറുകൾ. എന്റെ ഒരു സുഹൃത്തി അടുത്ത് ഒരു കുട്ടിയുടെ മൊബൈൽ ഇങ്ങനെ എടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോ പിക്ചറുകൾ മാത്രമല്ല, ചിലപ്പോഴോ അബദ്ധജടിലമായ അല്ലെങ്കിൽ അനാദരവിന്റെ സ്വരത്തിലുള്ള എഴുത്തുകളും മറ്റുമൊക്കെ ഫോണുകളിലൂടെ നടന്നുകൊണ്ടിരിക്കുക. കുട്ടിന്റെ ഫോണുകൾ എടുത്ത് പരിശോധിച്ചപ്പോ കുറെ നമ്പറുകളുടെ കൂട്ടത്തിൽ ഒരു നമ്പർ ഉണ്ട്. അതിന് ഷോർട്ടാക്കി എഴുതിയിരിക്കുന്നത് PT എന്നായിരിക്കും. TP എന്നാണ് എഴുതിയിരിക്കുന്നത്. TP എന്ന് എഴുതിയിരിക്കുന്ന നമ്പർ കണ്ടപ്പോ ഉസ്താദ് ചോദിച്ചു, ഈ സുഹൃത്ത് ചോദിച്ചു ആ കുട്ടിയോട്, ഇതാരുടെ നമ്പറാണ്, ഇതാരുടെ നമ്പർ, ആരുടെ വായിച്ചു? ഉസ്താദ് മനസ്സിലാക്കിയത് ഇത് നമ്പർ ഷോർട്ടാക്കി എഴുതിയതായിരിക്കും എന്നാണ് മനസ്സിലാക്കിയത്. സംഗതി ഷോർട്ട് തന്നെയാണ്. പക്ഷേ ഈ കുട്ടിയോട് ചോദിച്ചപ്പോ കുട്ടി പറഞ്ഞത് ഉപ്പാന്റെ നമ്പറാണ്. ഉപ്പാന്റെ നമ്പർ അങ്ങനെ എഴുതിയത്. ഞാൻ ഷോർട്ടാക്കി എഴുതിയതിന്റെ ഷോർട്ടാക്കി എഴുതിയത് അതിന്റെ ഫുള്ള് തന്തപ്പൊടി എന്നാണ്. TP എന്ന കുട്ടി എഴുതിയ ഉപ്പാന്റെ പേര് എഴുതിയതാണ്. ഇങ്ങനെ വളരെ മോശമായ രൂപത്തിൽ പേരുകൾ പോലും, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് കളിയും കളിക്കാം, എന്തും ചെയ്യാം, ആരോടും എന്തും പറയാം, എന്തും സംസാരിക്കാം, അതിലെന്തും വിടാം. ഈ രൂപത്തിലുള്ള വളരെ മോശമായ അവസ്ഥയിലേക്ക് സംഗതി മൊബൈൽ വലിയ ഉപകാരപ്രദമായ കാര്യം. ഇന്നിപ്പോ മൊബൈലില്ലാത്തൊരു ജീവിതം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. മൊബൈലില്ലാത്തൊരു ജീവിതം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമുക്ക് സാധിക്കുന്നില്ല. ആ രൂപത്തെ ആയിപ്പോയി ഇന്ന്. പക്ഷേ അതുകൊണ്ട് ഒരുപാട് മുസീബത്തുകൾ നമ്മുടെ നാടുകൾ നടക്കുന്നു. അപ്പൊ ഉപകാരപ്രദമായ രൂപത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളെയൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഉപകാരപ്രദമായ രൂപത്തിൽ നമ്മുടെ പ്രവർത്തനമൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. കൂടുതലായി സംസാരിക്കുന്ന നമുക്ക് കാലാവസ്ഥയോ മറ്റൊക്കെ ഇന്നലൊക്കെ വലിയ പ്രതികൂലമായിരുന്നു. ഏതായാലും ഈ സമയം വരെ നമുക്ക് അനുകൂലമായിട്ടുണ്ട്. ഇത് തീരുന്നത് വരെ അള്ളാഹു നല്ല രൂപത്തിലാക്കി തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെയും കബൂലാക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ദീനിന്റെ നല്ല ഖാദിമീങ്ങളായി മാറുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നല്ല സേവന പ്രവർത്തനങ്ങൾ ചെയ്യുക. എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാൽ നമ്മുടെ നാടുകളിൽ പലതും നമുക്ക് ചെയ്യാൻ സാധിക്കും. മഹാന്മാരായ ആളുകൾ അവരുടെ ജീവിതം മുഴുവനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി. അതാണ് നമ്മുടെ നാടുകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും. എത്രയോ രോഗികൾ നമ്മുടെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ, കണ്ണൂർ മെഡിക്കൽ കോളേജിൽ, തൃശൂർ മെഡിക്കൽ കോളേജിൽ, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ, ഇങ്ങനെ ഏതൊക്കെ കോളേജുകളും ഹോസ്പിറ്റലുകളും ഉണ്ടോ അവിടെയൊക്കെയും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളായാലും ഗവൺമെന്റ് ഹോസ്പിറ്റലുകളായാലും ഒരുപാട് ആളുകൾ രോഗികളായി പ്രയാസപ്പെട്ട് കഴിയുമ്പോ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നമ്മെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള സഹായങ്ങൾ, നമ്മെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള സഹകരണങ്ങൾ, സാന്ത്വനത്തിന്റെ കരസ്പർശങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. അത് മഹാന്മാരുടെ മാതൃകയാണ്. മഹാന്മാരെ കാണിച്ചു തന്ന ചര്യയാണ്. നമ്മളൊക്കെ നല്ല ജീവകാരുണ്യ പ്രവർത്തകരായി മാറണം. ഒരു ചെറിയ സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ നിർത്തുന്നു. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ജീവകാരുണ്യ മേഖലയിൽ വലിയ സേവനമനുഷ്ഠിച്ച് ലോകത്തിന്റെ മാതൃക കാണിച്ചു തന്ന മഹാനായ ഉമർ തങ്ങള് മഹാനവറുകൾ ഭരണം നടത്തുന്ന കാലത്ത് മഹാനവറുകളുടെ ജീവിതത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ വ്യക്തമായ ചിത്രം മഹാനവറുകളുടെ ചരിത്രത്തിൽ നിന്നും നമുക്ക് കാണാം. നിങ്ങൾ കണ്ടില്ലേ, ബഹുമാനപ്പെട്ട മരുതങ്ങള് ഒരു ദിവസം അങ്ങനെ നടന്നു പോകുമ്പോ ആ നടന്നു പോകുന്ന സമയത്ത് ഒരു ചെറിയ ചറ്റക്കൂര കാണുകയാണ്. മഹാനവറുകൾ ഇവിടെ ചെന്ന് നോക്കിയപ്പോഴോ ആ ചറ്റക്കുടിൽ അതാ ഒരു പാവപ്പെട്ട വൃദ്ധയായ ഉമ്മാമയാണ്, രോഗിയായി കിടക്കുകയാണ്.
കിടക്കുകയാണ്. ഇത് കണ്ട സമയത്ത് ഉമർ തങ്ങളുടെ മനസ്സ് പൊട്ടിപ്പോയി. സുബ്ഹാനല്ലാഹ്, എന്റെ ഭരണകാലമാണ്, എന്നോട് റബ്ബ് ചോദിക്കുമല്ലോ. ഈ ഉമ്മയെ സംബന്ധിച്ച് മഹാനായ ഉമർ തങ്ങളുടെ മനസ്സിൽ വല്ലാത്ത വിഷമം വന്നുപോയി. സങ്കട കണ്ണീരൊഴുക്കിക്കൊണ്ട് ഉമർ തങ്ങൾ ആ ഉമ്മയെ പരിചരിക്കുകയാണ്. അന്ന് മാത്രമല്ല, രണ്ടാം ദിവസവും മൂന്നാം ദിവസവും അങ്ങനെ ദിവസങ്ങളോളം ഉമർ തങ്ങൾ ആ വീട്ടിലേക്ക് ചെല്ലുന്നു. രോഗിയായി കിടക്കുന്ന ഉമ്മാമയെ പരിചരിക്കുന്നു. ഉമർ തങ്ങൾ എന്നും ആ വീട്ടിലേക്ക് പോകാറുള്ളത് ബഹുമാനപ്പെട്ട ത്വൽഅത്ത് റളിയല്ലാഹു അൻഹു കാണാറുണ്ട്. ത്വൽഅത്ത് റളിയല്ലാഹു അൻഹു ചിന്തിക്കുന്നു, എന്തിനാണ് എന്നും ഖലീഫ ഈ വീട്ടിലേക്ക് പോകുന്നത്? ഉടനെ തന്നെ അതാ ഒരു ദിവസം ത്വൽഅത്ത് തങ്ങൾ മനസ്സിലാക്കുന്നു, മഹാനവറുകൾ തീരുമാനിക്കുന്നു, ഖലീഫ വീട്ടിലേക്ക് പോയി തിരിച്ചു വന്ന ഉടനെ ഖലീഫ അറിയാതെ വീട്ടിലൊന്ന് പോയി നോക്കണം. എന്തിനാണ് ഖലീഫ ആ വീട്ടിലേക്ക് പോകുന്നത്? അതൊന്നും അറിയണമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ത്വൽഅത്ത് തങ്ങൾ ഒരു പ്ലാൻ ചെയ്യുന്നു. പതിവ് പോലെ ഉമർ തങ്ങൾ ആ വീട്ടിലേക്ക് പോയി. പരിചാരങ്ങളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഉമർ തങ്ങൾ തിരിച്ചു പോന്നതിന് ശേഷം ത്വൽഅത്ത് തങ്ങൾ ആ വീട്ടിലേക്ക് ചെല്ലുമ്പോ മാനവർക്ക് കാണാൻ കഴിഞ്ഞ രംഗം, പനനാരി കൊണ്ട് വരിഞ്ഞ് കോർത്തൊരു കട്ടിലിൽ പഴമുണ്ട് മൂടിയ കിഴവിരോഗമേറുണ്ടതിൽ, നിങ്ങൾക്ക് സേവനം ചെയ്യുവാനാരുണ്ട്? അതിനുത്തരം എനിക്കെന്റെ സ്രഷ്ടാവുണ്ട്. രോഗത്തിലായി കിടപ്പായ നാൾ മുതലിന്നും വരും രാത്രിയിൽ ആരോ ഒരാളടുത്തെന്നും കാട്ടിച്ച ചട്ടിയെടുത്തവർ നീക്കുന്നതാ, ശുദ്ധീകരിച്ചത് പിന്നെയും വെക്കുന്നതാ, സന്തോഷമുള്ള കലാമുകൾ പറയുന്നതാ, സന്താപമെല്ലാം നീങ്ങുവാനുതകുന്നതാ, പുതിയ നടുത്തവർ ഭക്ഷണം നൽകുന്നതാ. സുബ്ഹാന റബ്ബി, തൽക്ഷണം മടങ്ങുന്നതാ. ത്വൽഅത്ത് തങ്ങൾ ആ വീട്ടിലേക്ക് ചെല്ലപ്പോ ആ വീട്ടിൽ കാണാൻ കഴിഞ്ഞത് ഈത്തപ്പന മട്ടൽ കൊണ്ട് മടഞ്ഞുണ്ടാക്കിയ ഒരു കട്ടിലിൽ ഒരു രോഗിയായ ഉമ്മാമ കിടക്കുന്ന രംഗമാണ്. ഉമ്മാ